Hello guys, welcome to my YouTube channel. It's me Karthika. ഇന്ന് ഞാൻ വന്നിട്ടുള്ള എന്താണെന്നറിയുമോ? ഇന്ന് ഞാൻ എൻ്റെ ഒപ്പം ഒരാളും കൂടിയുണ്ട്, എൻ്റെ മേക്കപ്പ്. അപ്പം ഇന്ന് ഞാൻ നിങ്ങളെ കാണിച്ചു തരാൻ പോവാണ് എൻ്റെ മേക്കപ്പിനകത്ത് എന്തൊക്കെയാണ് ഉള്ളതെന്ന്. അപ്പം എൻ്റെ വീഡിയോ ആദ്യമായിട്ട് കാണുന്നവർ ലൈക്ക് ചെയ്യുക, ഷെയർ, സബ്സ്ക്രൈബ് ആൻഡ് കമൻറ്റ്. അപ്പം നമുക്ക് വീഡിയോയിലോട്ട് പോയാലോ? ആദ്യം നമുക്ക് ഇവിടെ നിന്ന് ഓപ്പൺ ചെയ്യണം. ഇതിന് മേളിലൊരു കവറുണ്ട്, അത് നമുക്ക് മാറ്റാം. ഇതിനകത്ത് 32 ഷെയ്ഡ്സ് ആണ് ഉള്ളത്. ഈ ഭാഗം മൊത്തം ഐ ഷാഡോസ് ആണ്. നമ്മുടെ കണ്ണിന്റെ ഇവിടെ എഴുതുന്നതാണ്, കണ്ണിന്റെ ഈ ഭാഗത്തായിട്ട് എഴുതുന്നതാണ്. ഇത് പിന്നെ ലിപ്സ്റ്റിക്സ്. ഇന്ന് സൈഡിലോട്ട് മാറ്റണം. ഇവിടെ നിന്ന് നമുക്ക് തുറക്കുമ്പോൾ നമുക്കൊരു മിറർ ഉണ്ട്. ഇവിടെ ആയിട്ട് മിറർ ഉണ്ട്. പിന്നെ ഇത് ഒരു ലിപ്സ്റ്റിക്കാണ്. ഇതാണ് എൻ്റെ ലിപ്സ്റ്റിക്ക്, ഇതാണ് എൻ്റെ ഷെയ്ഡ്. പിന്നെ ഉള്ളത് നമുക്ക് ഈ കളറിലൊരു ഷെയ്ഡാണുള്ളത്. ഇതൊരു ലിപ്സ്റ്റിക്കാണ്. നമുക്ക് തുറന്നു നോക്കാം. ഇതാണ് ഇതിൻ്റെ ഷെയ്ഡ്. എൻ്റെ ഫേവറേറ്റ് ആയിട്ടുള്ളൊരു ഷെയ്ഡാണ് ഈ കളറ്. ഇത് ട്രാൻസ്പെറൻ്റ് ആയിട്ടുള്ള കളറിൽ ഗിൽറ്റർ ഇട്ടേക്കുന്നതാണ്. പിന്നെ ഒരു സ്കിന്ന് കളറായിട്ടുള്ളതാണ്, ഇച്ചിരി പിങ്കാണ്. പിന്നെ നമുക്ക് ഇതിന്റെ അടിയിൽ വേറൊരു സാധനവും കൂടി വരുന്നുണ്ട്. ഇതിന്റെ അടിയിൽ ഞാൻ കുറെ കഴിഞ്ഞിട്ടായിരുന്നു ഇത് കണ്ടത്. ഇതിന്റെ അടിയിൽ നമ്മുടെ കോമ്പാക്ട് പൗഡർ ആയിട്ട് ഒരെണ്ണം. ഈ പൗഡറിനൊരു പ്രത്യേകത ഉണ്ട് ഗൈസ്. ഈ പൗഡറിനകത്ത് ഗിൽറ്റർ ഉണ്ട്. കൂടാതെ ഇതിനകത്ത് ഗിൽറ്റർ ഉണ്ട്. ഞാൻ കാണിച്ചു തരാം. ഗിൽറ്റേഴ്സിന്റെ ഇടയിലൊക്കെ കുറച്ചുണ്ട്. പിന്നെ ഉള്ളത് ഈ ഒരു കളറിലെ ഷെയ്ഡാണ്. ഇത് ഇച്ചിരി നമ്മളെ അമ്മമ്മയുടെ തലയിടുന്നൊരു കുങ്കുമത്തിന്റെ കളറാണ് ഉള്ളത്. ഇത് ഇച്ചിരി സ്കിന്നാണ്. നമ്മുടെ കൈയുടെ ഒക്കെ ഒരു കളറിലാണ് ഈ സ്കിൻ കളർ ഉള്ളത്. അപ്പം എൻ്റെ കയ്യിലുള്ള മേക്കപ്പ്സ് ഇത്രയാണ്. അപ്പം നിങ്ങളുടെ വീട്ടിലുള്ള മേക്കപ്പ് ഒക്കെ ഇങ്ങനത്തെ കളേഴ്സ് ഉണ്ടെങ്കിൽ കമന്റ് ചെയ്യാം. അപ്പം നെക്സ്റ്റ് വീഡിയോ ബൈ.